നമസ്കാരം. മഹാകൃഷ്ണഭക്തനായ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വരികൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു നൊമ്പരം ഉണ്ടാകാറുണ്ട് അല്ലേ? ആ വരികൾ ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. മനസ്സിൽ ഒരു സങ്കടത്തോടെയാണ് പൂന്താനം ഈ വരികൾ എഴുതിയത്. കാരണം പൂന്താനത്തിന് സീമന്തപുത്രനായി ഒരു ഉണ്ണി ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഉണ്ണിയുടെ ആദ്യ ചോറൂണിന് സമയമായപ്പോൾ അടുത്ത വീട്ടിലെ എല്ലാവരെയും ക്ഷണിച്ചു. വീട്ടിൽ വച്ചായിരുന്നു ചോറൂണ്. ക്ഷണം സ്വീകരിച്ച് അവിടെ എത്തിയ സ്ത്രീകളിൽ ആരോ ഒരാൾ അവിടെ അലക്കാനിട്ടിരുന്ന തുണികൾ അവിടെ ഉറങ്ങിക്കിടന്നിരുന്ന ഉണ്ണിയുടെ മീതെ അറിയാതെ കൊണ്ടിട്ടു. ചോറൂണിന് സമയമായപ്പോൾ ഉണ്ണിയെ എടുക്കാൻ വന്നപ്പോൾ ഉണ്ണി മരിച്ചു കിടക്കുന്നു. ആ സങ്കടത്തോടെയാണ് പൂന്താനം ജ്ഞാനപ്പാന എഴുതുന്നതും. ഒരിക്കൽ പൂന്താനം സന്താനഗോപാലം എഴുതുമ്പോൾ ശ്രീകൃഷ്ണനും അർജുനനും ഒരു ബ്രാഹ്മണന്റെ കുട്ടികളെ തേടി പോകുന്നുണ്ടല്ലോ. വൈകുണ്ഠത്തിൽ ചെല്ലുന്ന ആ ഭാഗത്ത് വൈകുണ്ഠത്തെ എങ്ങനെ വർണ്ണിക്കുമെന്ന് വിചാരിച്ച് പൂന്താനം ഉറങ്ങാൻ കിടന്നു. ഭക്തവത്സലനായ ഭഗവാൻ തന്റെ ഭക്തന്റെ മനോവിഷമം മനസ്സിലാക്കി. ഗുരുവായൂരപ്പൻ പൂന്താനത്തിന് വൈകുണ്ഠം എങ്ങനെയാണെന്ന് സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു. സ്വപ്നത്തിൽ കണ്ടതുപോലെയാണ് പൂന്താനം സന്താനഗോപാലത്തിൽ വൈകുണ്ഠത്തെ വർണ്ണിക്കുന്നത്. അന്നത്തെ കാലത്ത് ഗുരുവായൂരിൽ നിത്യവും ഭാഗവതം വായിക്കാറുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ഭാഗവതം കേൾക്കാൻ ഉണ്ടാകാറുണ്ട്. ആരവിടെ ഭാഗവതം വായിച്ചാലും അതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം പൂന്താനമാണ് പറയാറ്. കൃഷ്ണഭക്തനായ പൂന്താനത്തിനെ അവിടെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഏത് സൽപ്രവർത്തിക്കും കുറ്റം പറയാൻ ചിലർ ഉണ്ടാകുമല്ലോ. അതുപോലെ പൂന്താനത്തിനോടും അസൂയുള്ള കുറച്ചു പേർ അവിടെ ഉണ്ടായിരുന്നു. ഒരു ദിവസം പൂന്താനം അർത്ഥം പറയുമ്പോൾ അന്ന് എന്തോ ഒരു വിശേഷ ദിവസമായതിനാൽ പതിവിൽ കവിഞ്ഞ ആളുകൾ ഉണ്ടായിരുന്നു. രുക്മിണി സ്വയംവര കഥയായിരുന്നു വായിച്ചത്. പൂന്താനം അതിൻ്റെ അർത്ഥം പറഞ്ഞു. അതിൽ രുക്മിണി ശ്രീകൃഷ്ണന്റെ അടുത്തേക്ക് ഒരു ബ്രാഹ്മണനെ പറഞ്ഞയക്കുന്ന ഒരു ഭാഗമുണ്ട്. ഇവിടെ രുക്മിണി ബ്രാഹ്മണന്റെ കയ്യിൽ ഒരെഴുത്തും കൊടുത്തയച്ചു എന്ന് പറഞ്ഞു. എഴുത്തു കൊടുത്തയച്ചു എന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ലാത്തതിനാൽ പൂന്താനത്തിനോട് അസൂയ ഉള്ള ഒരു തിരുമേനി ചോദിച്ചു, എഴുത്തയച്ചു എന്ന് ഏതു വരിയാ പറഞ്ഞിരിക്കുന്നത്? ഇതിന് മറുപടി കൊടുക്കാൻ പൂന്താനത്തിന് പറ്റിയില്ല. അദ്ദേഹത്തിന് വല്ലാതെ വിഷമം വന്നു. വേറെ എന്തും ഭഗവാൻ സഹിക്കും, തന്റെ ഭക്തനെ വേദനിപ്പിക്കുന്നത് ഭഗവാൻ സഹിക്കില്ല. ഉടനെ വന്നു ഭഗവാന്റെ മറുപടി, എഴുത്തു കൊടുത്തയച്ചില്ല എന്ന് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? ആ ബ്രാഹ്മണൻ എന്റെ അടുത്തു വന്നപ്പോൾ രുക്മിണിയുടെ ഒരു എഴുത്തുകൂടി കൊണ്ടുവന്നിരുന്നു. ഇങ്ങനെ ശ്രീകോവിലിൽ നിന്നുള്ള അശരീരി വാക്കുകൾ കേട്ട് പൂന്താനത്തിനെ വിഷമിപ്പിച്ച നമ്പൂതിരി തളർന്നുപോയി. പൂന്താനത്തിനാകട്ടെ വലിയ സന്തോഷമായി. ഇപ്രകാരം കാലം പിന്നെയും കടന്നുപോയി. പൂന്താനത്തിന് പ്രായമായി. ഗുരുവായൂർക്ക് നടന്നു വരാൻ പ്രയാസമായി. ഒരു ദിവസം പൂന്താനത്തിനോട് ഭഗവാൻ പറഞ്ഞു, അങ്ങിനി ക്ഷേത്രത്തിൽ വരണ്ട, ഞാൻ അവിടത്തെ ഇല്ലത്തേക്ക് വരാം. ഭഗവാന്റെ കാരുണ്യത്താൽ പൂന്താനം ദീർഘായുസോടെ പിന്നെയും കുറെ കാലം ജീവിച്ചു. പൂന്താനത്തിന്റെ അന്തർജനത്തിന് അത്ര ഭക്തി ഉണ്ടായിരുന്നില്ല. അവിടെ പൂന്താനത്തിന് പൂജാപുഷ്പങ്ങൾ പറിച്ചു കൊടുക്കുന്ന ഒരു ബാല്യക്കാരി ഉണ്ടായിരുന്നു. അവർ ഒരു കൃഷ്ണഭക്തയായിരുന്നു. പൂന്താനത്തിന്റെ ആയുസ് തീരാറായപ്പോൾ ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് പൂന്താനത്തിനെ ഉടലോടെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോയി. ഗുരുവായൂരപ്പാ.